Hi friends, welcome to the video. So, in this video, we will make a tea polym cathica than a very unchiminitly thyraki at the ഞാനേ ഏകദേശം 1 കപ്പ് അളവിൽ നിലക്കടല എടുത്തിട്ടുണ്ട് ഞാൻ വറുത്ത നിലക്കടലയാണ് എടുത്തിട്ടുള്ളത് ഇതിന്റെ തോടൊക്കെ ഒന്ന് കളഞ്ഞു എടുത്തിട്ടുള്ളതാണ് ഇതിനെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം അപ്പോൾ അതിലേക്ക് വേണ്ടിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നിലക്കടലയൊന്ന് ഇട്ടു കൊടുക്കാം ഇതിനെ നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാനായിട്ട് പാടില്ല ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഇടവിട്ട് വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇല്ലെങ്കിൽ കടലയിലുള്ള എണ്ണയൊക്കെ ഊറി ഇറങ്ങും അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇടവിട്ട് വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട് അപ്പോൾ ഞാൻ ഇപ്പോ ഇവിടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് ഇതിനെ നമുക്ക് വേറെ ബൗളിലേക്ക് ഒന്ന് ഇട്ടു കൊടുക്കാം ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ടുള്ള ശർക്കരയൊന്ന് ചേർത്ത് കൊടുക്കണം ഞാൻ ഇവിടെ അര കപ്പ് അളവിൽ ശർക്കര പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത് ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം ഇനി ഇതിന്റെ കൂടെ തന്നെ നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം ഇതിന്റെ കൂടെ തന്നെ ഒരു കൈപ്പിടി അളവിൽ ചിരകിയ തേങ്ങ കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം നമുക്കിത് ലഡുവാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇതിലേക്ക് എണ്ണയോ നെയ്യോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല തേങ്ങയുടെയും ശർക്കരയുടെയും അതുപോലെ തന്നെ കടലയുടെയും ആ ഒരു എണ്ണമയത്തിലൊക്കെ തന്നെ നമുക്കിത് ലഡുവിൻ്റെ ഷേപ്പിലാക്കി ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റും ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇതിന് നമുക്ക് കുറേശ്ശെയായിട്ടൊന്ന് എടുത്ത് ലഡുവിൻ്റെ ഷേപ്പിലാക്കി ഒന്ന് എടുക്കാം അപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് ലഡുവാക്കി ഒന്ന് എടുത്തിട്ടുണ്ട് ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കടലയും ഒന്ന് ലഡുവാക്കി ഒന്ന് എടുക്കാം അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് അടുപ്പ് കത്തിക്കാതെ തന്നെ നല്ല ഈസി ആയിട്ട് നിലക്കടല വെച്ചിട്ടുള്ള ലഡു തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം അതുവരെ താങ്ക് യു ബൈ